സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ വേൾഡ് ഓഫ് ഗോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഹിലാമുദ്ദീൻ ബിൻ സുലൈമാൻ. നമുക്ക് ഇന്ന് മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ ഒരു വിഷയം ആടുകളുടെ മനഃശാസ്ത്രം എന്നുള്ളതാണ്. ആട് വളർത്താൻ വേണ്ടി ഇറങ്ങുന്ന നമ്മൾ ഫസ്റ്റ് ഒന്ന് മനസ്സിലാക്കേണ്ടത്, ആട് എന്നുള്ളത് നമ്മളെപ്പോലെ തന്നെ ഒരു ജീവി വർഗത്തിൽ പെടുന്നതാണ്. മനുഷ്യന്മാർ അതുപോലെ മൃഗങ്ങൾ എന്ന് രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്കുള്ള എല്ലാ വികാരങ്ങളും വിചാരങ്ങളും വിശപ്പും വിഷമങ്ങളും എല്ലാം അനുഭവിക്കുന്ന ഒരു ജീവി തന്നെയാണ് ആട്. അപ്പോൾ നമ്മൾ കുറച്ച് ആടുകളെ വാങ്ങി വളർത്താൻ വേണ്ടി തീരുമാനിച്ചു. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ആടിനെ ഒരിടത്ത് നിന്നും വാങ്ങി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളുമായിട്ട് ഒന്ന് ചിന്തിക്കുക. പ്രവാസ ലോകത്ത് പോയവർക്കും വീടിൽ നിന്നും പിരിഞ്ഞ് അല്ല ഹോസ്റ്റലിലേക്കെല്ലാം പോയവർക്കെല്ലാം മനസ്സിലാകുന്ന ഒരു മാനസിക പ്രശ്നമുണ്ട്. എന്താണ്? നമ്മുടെ വേണ്ടപ്പെട്ട, നമ്മളെ സ്നേഹിക്കുന്നവരായ ആളുകളെ വിട്ട് നമ്മൾ എവിടെ പോകുന്നു? ദൂരോട്ട് പോകുമ്പോൾ നമുക്ക് അന്ന് ദിവസങ്ങളിൽ വിശപ്പ് വരാറില്ല, ദാഹം വരാറില്ല, ഒരേ ചിന്തയായിരിക്കും വീട്ടിനെക്കുറിച്ചും നാട്ടിനെക്കുറിച്ചും. ഇതേപോലെ തന്നെയാണ് നമ്മൾ വളർത്താൻ വേണ്ടി വാങ്ങിച്ചു കൊണ്ടുവരുന്ന ജീവികളും. അപ്പോൾ അത് നമ്മൾ വാങ്ങി കൊണ്ടുവന്ന് നമ്മൾ ഷെഡിലിടുമ്പോൾ പെട്ടെന്ന് ആഹാരം കഴിക്കണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ സംഭവങ്ങളെല്ലാം അതിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതെന്ത് ചെയ്യില്ല, ആഹാരം കഴിക്കില്ല. നമ്മൾ കേരളത്തിൽ നിന്ന് മാറിപ്പോകുമ്പോൾ വെള്ളം ഇഷ്ടപ്പെടാത്തതുപോലെ, ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടാത്തതുപോലെ, അതുപോലെ ചില നമുക്ക് ഇഷ്ടപ്പെടുന്നത് പുട്ട, ദോശയോ അങ്ങനെ ആയിരുന്നു, ചപ്പാത്തികളൊന്നും നമുക്ക് ഇഷ്ടപ്പെടാത്തതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന തീറ്റകളും ആടുകൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടണമെന്നില്ല. ചില ആടുകൾ ഒറ്റപ്പെടുമ്പോൾ ആഹാരം കഴിക്കാറില്ല, അത് കൂട്ടത്തിൽ ഉള്ള ആടുകളായിരിക്കും. അപ്പോൾ അതിന് നേരത്തെ പറഞ്ഞതുപോലെ ആളുകളുടെ സഹവാസം പോലെ തന്നെ ചില ആടുകളുടെ കമ്പനി, അവിടെ കൂട്ടുകാർ അതിൻ്റെയോടൊപ്പം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയില്ലാത്ത അതിൽ നിന്നും പിരിയുന്ന രീതി കൊണ്ടും ആടുകൾ ആഹാരം കഴിക്കാതിരിക്കുമ്പോഴും നമ്മളത് മനസ്സിലാക്കി വേണം, ആ രീതിയിൽ വേണം ആടുകളെ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ തള്ളയിൽ നിന്നും നമ്മൾ എടുത്തുകൊണ്ട് പോകുന്ന കുഞ്ഞാടുകൾ നമ്മൾ മനസ്സിലാക്കിയ, ചിലപ്പോൾ കുഞ്ഞാടുകൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ അത് ആഹാരം കഴിക്കാൻ നിൽക്കുക, അത് തള്ളയിൽ നിന്നും പിരിച്ച് എടുത്തുകൊണ്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളാണ്. അങ്ങനെ വരുന്ന ആടുകളെ എങ്ങനെ നമുക്ക് പരിപാലിക്കാമെന്നും, അതുപോലെ തന്നെ ചില വൃദ്ധരായ, അതായത് വയസ്സായ സ്ത്രീകൾ വളർത്തുന്ന ആടുകളെ നമുക്ക് ശ്രദ്ധിച്ചാൽ അവർ ആടുകളെ പേരിട്ട് വിളിച്ച് മാളു അല്ലെങ്കിൽ തങ്കു എന്നെല്ലാം പറഞ്ഞ് വിളിച്ച് വളർത്തി. അതുപോലെ വീട്ടിലെ വേസ്റ്റുകൾ, ഇപ്പം കഞ്ഞിയുടെ വേസ്റ്റിനോടൊപ്പം സാമ്പാർ, വീട്ടിൻ്റെ മിച്ചം വരുന്ന സാമ്പാറിൻ്റെയോ മീൻകറിയുടെ എല്ലാം വെച്ച് ചട്ടിയിലെല്ലാം ഇട്ട് എന്ത് ചെയ്യും, ആടിന് കൊടുത്ത് ശീലിക്കുന്നത് പെട്ടെന്ന് നമ്മൾ കൊണ്ടുപോയി നല്ല കടലപ്പിണ്ണാക്കും അല്ലെങ്കിൽ പരുത്തി പിണ്ണാക്കെല്ലാം അല്ലെങ്കിൽ വെച്ച് കൊടുത്താൽ എന്ത് ചെയ്യില്ല, ആടുകൾ കഴിക്കില്ല. കാരണം ആ വയസ്സായ സ്ത്രീ കൊടുത്തിരിക്കുന്ന, വർഷങ്ങളോളം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആടുകൾ, ചെന ആടുകളായിരിക്കും നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത്, ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. അപ്പോൾ ഇത് നമ്മൾ അതിൻ്റെ മാനസിക നില, അത് അവിടെ വളർത്തിയ രീതി എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കി ആ രീതിയിൽ ആടുകളെ പരിപാലിച്ചു കഴിഞ്ഞാൽ 90% ആടുകൾ കൊണ്ടുപോകുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരു പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ശീലങ്ങളും എന്ത് ചെയ്യുക, പഠിക്കുക. അത് എന്താണ്, എങ്ങനെയാണ് കിടക്കുന്നത്, ഏത് രീതിയിലാണ് കിടക്കുന്നത് എന്നെല്ലാം പഠിച്ചിട്ടും. നമ്മൾ ആട് വളർത്തൽ കുറച്ച് പാടാണ്. ഇങ്ങനെ എല്ലാം കേട്ടും കണ്ടും ആടുകളെ വാങ്ങിച്ചു കൊണ്ടുപോയി വളർത്തുമ്പോഴാണ് നമുക്ക് തീർച്ചയായും ആട് നമുക്ക് ലാഭം ആകുന്നത്. അല്ലാത്ത ഇതിൽ നമുക്ക് എന്ത് ചെയ്യും, നഷ്ടമായിട്ട് മാത്രമേ മാറുള്ളൂ. ആടിൻ്റെ മാനസിക നില അറിഞ്ഞ് നമ്മളെന്ത് ചെയ്യുക, പെരുമാറാൻ വേണ്ടി ശ്രമിക്കുക. ആടുകൾ എന്തിനെല്ലാമാണ് വിളിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് വിളിയെ കേട്ട്, ആടുകളുടെ ശബ്ദം കേട്ടുകൊണ്ട് തന്നെ ആട് എന്തിനാണ് അത് വിളിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതെങ്ങനെ മനസ്സിലാക്കാം? ഒന്ന്, ആടിനെ എന്തെങ്കിലും ആക്രമിക്കാൻ വരുമ്പോൾ ഭയപ്പാട് കൊണ്ട് കരയുന്ന ഒരു ശബ്ദവും, മതിലക്ഷണം കൊണ്ട് വിളിക്കുന്നതും, വിശപ്പിന് സമയമാകുമ്പോൾ വിശന്ന് വിളിക്കുന്നതും, നമ്മുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടുകൊണ്ട് നമ്മുടെ സ്നേഹപ്രകടനം കാണിക്കുമ്പോഴുണ്ടാകുന്ന കരച്ചിലുകളും നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ
പ്രസവ സമയത്ത് ഉണ്ടാകുന്ന ആടുകളുടെ മൂളലുകളും പലതരത്തിലുള്ള മൂളൽ, അതുപോലെ തന്നെ വയറുപെരുക്കങ്ങൾ വരുമ്പോഴുണ്ടാകുന്ന മൂളലുകളും ഇതെല്ലാം ആടുകളുടെ സംസാരമായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് ഈ മുട്ടൻ, ഇവൻ നമ്മളിപ്പോൾ ചീത്ത വിളിക്കുന്നതായിട്ട് നമുക്കറിയാൻ കിട്ടും. അപ്പോൾ അവൻ്റെ ഒരു സ്വഭാവം മാറുമ്പോൾ അവൻ്റെ ആ ഒരു മാറ്റം ഉണ്ടാകും. അവൻ സൈലൻ്റാണ്. സാധാരണ നിലയിൽ മുഖത്തടിക്കുന്ന സമയത്ത് അവൻ ചീത്ത സാധാരണ വിളിക്കാറുണ്ട്. വിളിയടാ. അപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാന്യനായതാണ്. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും അടിച്ചാൽ അവൻ അപ്പോൾ തന്നെ അവൻ്റെ ഭാഷയിൽ ചീത്ത വിളിക്കണം. അവൻ വലിയ ഗാംഭീര്യമുള്ള ഒരു മുട്ടനാണ്. അപ്പോൾ അവൻ്റേതായ ഭാഷയിൽ അവനെന്ത് ചെയ്യും, സംഭാഷണം ചെയ്യും. നമുക്ക് ആടുകളുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കാം. നമുക്ക് എന്നും ദിവസം നമ്മൾ വളർത്തുന്ന ആടുകൾക്ക് അതിൻ്റേതായ സ്വഭാവങ്ങളും അതിൻ്റേതായ രീതികളുമുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കുമ്പോഴാണ് ഒരു ആടുകൾ വളർത്തുന്നത് കൊണ്ട് പ്രയോജനം കിട്ടുന്നത്. കുറച്ച് ആട് വളർത്താൻ ലാഭമാണ്, അല്ലെങ്കിൽ ആട് ഭയങ്കര ലാഭമാണെന്ന് പറഞ്ഞ് കുറേ ചന്തകളിൽ നിന്നോ എവിടെ നിന്നെങ്കിലും പോയി കുറച്ച് ആടുകൾ എടുത്തു കൊണ്ടുവന്ന് നമ്മളെ കൂട്ടിലിട്ടിട്ട് അത് പെറ്റി പെരുകും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവർ തീർച്ചയായും പരാജയപ്പെടുക മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ആടുകളെ ദിവസവും കാണുന്ന ആടുകളുടെ വയറ് നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ അത് വയറ് പെരുക്കമാണോ, അല്ലെങ്കിൽ അത് വയറ് വീർത്തിട്ട്, അതായത് ആഹാരം കഴിച്ചിട്ട് വീർത്തിരിക്കുന്നു എന്നെല്ലാം നമുക്ക് കാണണമെങ്കിൽ, അറിയണമെങ്കിൽ നമ്മൾ അതിൻ്റേതായ ശാരീരിക ഘടന ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അത് നമ്മൾ പഠിച്ചിരിക്കണം. ആടുകൾ ഇപ്പോൾ വയറ് വീർത്ത് അല്ലെങ്കിൽ വയറ് പെരുകി നിൽക്കുന്ന ആട് തലകുമ്പിട്ട് അയവറുക്കാതെ ഒരിടത്ത് പോയി ഒതുങ്ങി നിൽക്കും. സാധാരണ നിലയിൽ 10, 15, 20 ആടുകൾ ഉള്ളിടത്ത് നമുക്ക് പോകുമ്പോൾ കൂട്ടി പോകുമ്പോൾ തന്നെ ആടുകൾ ഓടി വരുന്നതായിട്ട് കാണാൻ കഴിയും. പക്ഷേ നമ്മളെ കാണുമ്പോൾ ആടുകൾ ഓടി വരുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം ആഹാരം കൊടുക്കുന്ന ആളെ കാണുമ്പോൾ ആടുകൾ എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല എങ്കിൽ മനസ്സിലാക്കാം ആടിന് എന്തെല്ലാമോ പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ വയറ് പെരുക്കമാവാം, അല്ലെങ്കിൽ പനി വരുമ്പോൾ മുടി എഴുന്നേച്ചെല്ലാം നിൽക്കുന്ന രീതിയാണ്. അങ്ങനെയെല്ലാം നമുക്ക് ആടുകളുടെ ശരീരം വെച്ച് പോലും ആടുകളെ മനസ്സിലാക്കാൻ കഴിയും. ആട് വളർത്തൽ ലാഭകരമാകുന്നത് ആടിൻ്റെ മാനസിക നില അറിഞ്ഞ് അതിൻ്റെ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ അസുഖങ്ങൾ അറിഞ്ഞുകൊണ്ട് മരുന്നുകളെല്ലാം നൽകപ്പെടുമ്പോഴും അതിനുണ്ട് അതിൻ്റേതായ പാർപ്പിട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമ്പോഴാണ് ആട് വളർത്തൽ ലാഭമാകുന്നത്. നമ്മൾ പെട്ടെന്നൊരു കച്ചവടം പോലെ ഇറങ്ങി ഒരു കാർഷിക രീതിയായ ഒരു മേഖലയെ നമ്മൾ പെട്ടെന്ന് കൃഷിയെ മാറ്റി കച്ചവടമാകുമ്പോൾ അതിന് ആടിന് ജീവൻ എന്നുള്ളതിൽ നിന്ന് നമ്മളെന്ത് ചെയ്യും, അതിനൊരു സാധാ പൊരുൾ കൊടുത്തിട്ട് അങ്ങനെ കേൾക്കുമ്പോഴാകുന്ന ഈ വിഷയങ്ങളെല്ലാം, അതായത് നഷ്ടങ്ങളെല്ലാം വരുന്നത്. ഇപ്പോൾ എത്രയോ ആളുകൾക്ക് ലക്ഷങ്ങൾ നഷ്ടം വന്ന ഒരു മേഖല, മലപ്പുറം മേലത്തെ കോഴിക്കോട് ഭാഗത്തിലെ എത്രയോ ആടുകളെ കൊണ്ടുവന്നു ചത്തുപോകുന്നതിൻ്റെ കാരണം ഇതൊരു കാർഷിക മേഖലയാണ്, ജീവനുള്ളതാണ്. അതറിയാതെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതുപോലെ ഉപരിയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പ്രവാചകന്മാരുടെ ചര്യയാണ്. ക്രൈസ്തവ വിശ്വാസത്തിലും ഇസ്ലാമിക പ്രകാരത്തിൽ അബ്രഹാമിൻ്റെയും അല്ലെങ്കിൽ ഇബ്രാഹിമിൻ്റെയും ചര്യയാണ്. അതെങ്ങനെയെന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് ആടുകളുണ്ടായിരുന്നു അബ്രഹാമിന്, അതായത് ഇബ്രാഹിം നബിക്ക് ലക്ഷ്യങ്ങളുണ്ടായത്. എങ്ങനെയാണ് അദ്ദേഹം ഒരു തികഞ്ഞൊരു ആട്ടിടയനായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം നല്ലൊരു സ്നേഹിക്കാൻ, അതായത് മോനെ ബലികർപ്പിക്കാൻ പറയുന്ന സ്ഥലത്ത് ബലിക്ക് പോകുന്ന സമയത്ത് ദൈവം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മോനെ മാറ്റി ആട്ടിനെ കൊടുക്കുമ്പോൾ അബ്രഹാം നബിക്ക് അത്രത്തോളം ഇഷ്ടം ആടിന് മേലുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. ആ ഇഷ്ടമാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ബിസിനസ് തന്നെ, അതായത് കാർഷിക മേഖല തന്നെ കൃഷി ലക്ഷക്കണക്കിന് ആടുകളിലേക്ക് എത്തിക്കപ്പെട്ടത്. ഇതേപോലെ തന്നെ രീതിയിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ആട് വളർത്തൽ ലാഭകരം തന്നെയാകും, നഷ്ടത്തിലേക്ക് എത്തൂല. അത് കൃഷിയാണ്, കാർഷിക മേഖലയാണ്, ഒരിക്കലും നഷ്ടം വരാൻ സാധിക്കില്ല. കാരണം ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ വരാൻ പോകുന്ന തലമുറയ്ക്കും അത്യാവശ്യമാണ് ഈ മാംസങ്ങളും പാലും എല്ലാം. അപ്പോൾ പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ ഇറങ്ങുന്നവർ കൃഷിയെ, അതായത് ബിസിനസ് എന്ന രീതിയിൽ പെട്ടെന്ന് കാണാതെ കാർഷികമായി തന്നെ കാണുക. തീർച്ചയായും ആട് വളർത്തൽ ലാഭകരം തന്നെയാണ്. ആടിൻ്റെ മാനസിക നില അറിഞ്ഞ് അതിൻ്റെ സംഭാഷണവുമായിട്ട് ബന്ധപ്പെട്ട് നീങ്ങുക. തീർച്ചയായും നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഈ ഓരോ വിഷയവും അതിൻ്റേതായ രീതിയിലാണ് ഇടുന്നത്. തീർച്ചയായും അതിനുമായി ബന്ധപ്പെട്ടുള്ള കമൻറ്റുകൾക്ക് ഇത് കളയാതെ, നിങ്ങൾ ഈ പൂർണ്ണമായും കേൾക്കാതെ കമൻറ്റ് താഴെ ഇടാതിരിക്കുക. പൂർണ്ണമായിട്ടും എൻ്റെ വീഡിയോ കേൾക്കുക, അതുപോലെ തന്നെ കമൻറ്റുകൾ ശ്രദ്ധിച്ചിടുകയും ചെയ്യുക.